ഹരിതാർ പോയ നമ്മുടെ ഏജൻസിയുടെ ബസ്സില്ലേ, അത് ഗംഗയിലേക്ക് മറിഞ്ഞു. 4 പേര് മരിച്ചു. ഇതിപ്പം പ്രശ്നം എന്താന്ന് വെച്ചാലേ, ഈ മരിച്ചവരുടെ വീട്ടുകാരെ ഇത് അറിയിക്കണം. ഈ ടിവിയിലെ ന്യൂസിൽ മരിച്ചവരുടെ പേര് പെട്ടെന്ന് എഴുതി കാണിക്കുമ്പോൾ കുടുംബക്കാരെല്ലാം വായിച്ചാൽ അവർക്ക് ഭയങ്കര ഷോക്കായിരിക്കും. വിളിച്ച് പറഞ്ഞാൽ പോരെ? മതി, അത് മതി. എടാ, ഷിഫ്റ്റിലുള്ള ആർക്കും പക്ഷെ അത് പറ്റില്ലെന്നാ പറയുന്നത്. എന്താ പറ്റാത്ത? ഈ മനുഷ്യപ്പറ്റൊക്കെ ഉള്ളതുകൊണ്ട് നിനക്കാവുമ്പോ പിന്നെ ആ സീനില്ലല്ലോ. ഹലോ, ആരതി അഭിരാമല്ലേ? അഭിരാം രാഘവന്റെ വൈഫല്ലേ മാഡം? ഓക്കെ മാഡം, ഞാൻ ട്രാവൽസ് എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ ടീമിന്റെ കൂടെയാണ് മാഡത്തിന്റെ ഹസ്ബൻഡ് ഹരിദ്വാറിലേക്ക് പോയത്. അവർ പോയ ബസ് ഗംഗയിലേക്ക് പറഞ്ഞു. മരിച്ചവരുടെ കൂട്ടത്തിൽ മാഡത്തിന്റെ ഹസ്ബൻഡിന്റെ പേരുണ്ട്. അവിടുത്തെ അറേഞ്ച്മെന്റ്സ് വഴി ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. നാളെ ഈവനിംഗ് ഫ്ലൈറ്റിൽ ബോഡി കൊച്ചിയിലെത്തും. അവിടെ ഒന്ന് മാഡത്തിന്റെ ബോഡി കളക്ട് ചെയ്യാവുന്നതാണ്. മറ്റെന്തെങ്കിലും അറിയാനുണ്ടോ മാഡം? ഹലോ മാഡം, മറ്റെന്തെങ്കിലും അറിയാനുണ്ടോ?